Hi dears, welcome back to YPM Geography classes. In this video, in the 10th class in geography, the second chapter is Kaatinte Uravidam Thedi, In Search of the Source of the Wind. Enna chapter inde ആദ്യ ഭാഗമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങളുടെ ജോഗ്രഫിയിൽ നിന്നുള്ള ഫുൾ മാർക്ക് നിങ്ങൾ നേടാൻ നിങ്ങൾ ഇത് ഉപകാരപ്പെടും. കൂടാതെ പി എസ് സി പരീക്ഷകൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്വസ്റ്റ്യൻ കാണാറുണ്ട്. അവർക്കും ഉപകാരപ്രദമാകുന്ന ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന സമയമായിട്ട് ഉപയോഗപ്പെടുത്തുക. നമ്മൾ കാറ്റിന്റെ ഉറവിടം തേടി നമ്മളൊരു യാത്ര പോവുകയാണ്. എന്താണ് കാറ്റ് ഭൂമത്ത് ഉത്ഭവിക്കാൻ കാരണം? ഈ ചാപ്റ്ററിലൂടെ രണ്ട് സംഗതിയാണ് നമുക്ക് പറയാൻ പോകുന്നത്. അത് രണ്ട് നമുക്ക് കാണാനും പറ്റില്ല. ഒന്ന് കാറ്റാണ് നമുക്ക് കാണാനും പറ്റില്ല, തൊടാനും പറ്റില്ല. മറ്റൊന്ന് അന്തരീക്ഷ മർദ്ദവുമാണ്, അത് നമുക്ക് കാണാൻ പറ്റില്ല, തൊടാനും പറ്റില്ല. പക്ഷെ ഇത് രണ്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിലനിൽപ്പില്ല. എന്നാൽ ഇത്തരം അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യത്തെ കുറിച്ച് നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ചാപ്റ്ററിന്റെ പേര് പറഞ്ഞു, കാറ്റിന്റെ ഉറവിടം തേടി, ഇൻ സെർച്ച് ഓഫ് ദ സോഴ്സ് ഓഫ് ദ വിൻഡ്. പാഠഭാഗത്തിന്റെ ആദ്യ ഭാഗം എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അന്തരീക്ഷ മർദ്ദത്തെ കുറിച്ചാണ് പറയുന്നത്. അന്തരീക്ഷ മർദ്ദം. രണ്ടാമത്തെ ഭാഗമോ കാറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് അന്തരീക്ഷ മർദ്ദമെന്നും എന്താണ് കാറ്റ്, കാറ്റിന്റെ ഉറവിടം തേടി എന്നുള്ള ചാപ്റ്ററിൽ കാറ്റിനെ കുറിച്ച് പറയുന്ന വ്യത്യസ്ത കാറ്റുകളുണ്ട്. അത് ഏതൊക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. പ്രയാസമുണ്ടോ? ഇല്ല. വളരെ സിമ്പിളായ ടോപ്പിക്കാണ്. ഈ ഒരു പാഠഭാഗത്തിലൂടെ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു പ്രയാസമില്ലാതെ ഏത് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളെ കാണാം. നമ്മളെ ചാപ്റ്ററിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത് അന്തരീക്ഷ മർദ്ദം എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അതിലെ ചില സബ് ടോപ്പിക്കുകൾ ഉണ്ട്. ആ സബ് ടോപ്പിക്കുകളാണ്: ഒന്ന്, ഉപകരണം, അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം. രണ്ട്, ഉച്ചമർദ്ദം, ന്യൂനമർദ്ദം, സമ്മർദ്ദരേഖ. ദെൻ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് താപം, പ്രദേശത്തിന്റെ ഉയരം, ആർദ്രത. ദെൻ ആഗോളമർദ്ദമേഖലകൾ ഏണമുണ്ട്. ഇത്രയുമാണ് ഫസ്റ്റ് ടോപ്പിക്കിൽ നമുക്ക് അറിയാനുള്ളത്. വളരെ സിമ്പിളായത്, ഓരോ കാര്യത്തെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഒന്ന് നോക്കിയാലോ. നമുക്ക് അന്തരീക്ഷ മർദ്ദത്തെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ആരെ കുറിച്ച് ഒന്ന് അറിയണം. അന്തരീക്ഷം എന്താണെന്ന് അറിയണം. നിങ്ങളൊക്കെ എവിടെ കേട്ട് കാണണം? 7, 8, 9 ഒക്കെ കേട്ടതാണ് എന്താണ് അന്തരീക്ഷം, ഇല്ലേ? അന്തരീക്ഷത്തിലെ വിവിധ പാളികള്, അതിലെ വിവിധ വാതകങ്ങളെ എല്ലാം പഠിച്ചല്ലേ. അപ്പൊ നമുക്കൊന്ന് ഒന്ന് ഒന്ന് നോക്കിയാൽ എന്താണ് അന്തരീക്ഷം? ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വാതക പാളിയാണ് നമുക്ക് എന്ത് പേര് വിളിക്കേണ്ടത്? അന്തരീക്ഷം. വളരെ സിമ്പിൾ അല്ലേ. ഈ അന്തരീക്ഷം നോക്ക് നിങ്ങള്, ഏകദേശം ഭൂമിയിൽ നിന്ന് 10,000 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉയരത്തിലാ? 10,000 കിലോമീറ്റർ. നമ്മൾ നിൽക്കുന്ന ഈ ഉപരിതലത്തിൽ നിന്നും ഏകദേശം 10,000 കിലോമീറ്റർ നിൽക്കുന്ന ഭാഗമാണ് ഈ അന്തരീക്ഷം. ഇത്രയും ഭാഗത്തിലെ ആര് കാണുന്നു അന്തരീക്ഷം? റെഡി. ഈ അന്തരീക്ഷം എങ്ങനെയാണ് ഭൂമിയിൽ നിൽക്കുന്നത്? ഭൂമിക്കൊരു ആകർഷണ ബലമുണ്ട്, ഗ്രാവിറ്റേഷണൽ എഫക്ട് ഉണ്ട്. ഇതിന്റെ ഫലമായിട്ട് ഈ അന്തരീക്ഷത്തെ ആരോട് ചേർത്തെത്തുന്നു? ഭൂമിയോട് ചേർത്തെത്തുന്നു. ഭൂമിയോട് ചേർത്ത് നിർത്തുന്ന ഒരു ആകർഷണ ബലമുണ്ട്. ആ ആകർഷണ ബലത്തിന്റെ പേര് ഭൂഗുരുത്വാകർഷണ ബലം, ഗ്രാവിറ്റേഷണൽ പുൾ ഓഫ് ദി എർത്ത്. ദ അറ്റ്മോസ്ഫിയർ ഈസ് ദ ബ്ലാങ്കറ്റ് ഓഫ് ദി gases that cover over the surface of the earth. That is a atmospheric air. It stays closest to the earth surface due to the gravitational effect of the earth. അതാണ് അന്തരീക്ഷം. ഓക്കെ, ഇനി ഈ അന്തരീക്ഷം നമ്മൾ വളരെ ഭൂമിയോട് ചേർന്ന് നിർത്തുന്നതാണ് നമ്മൾ എന്ത് പറഞ്ഞത്, ഭൂമിയുടെ ഗുരുത്വാകർഷണം. അതിന്റെ ഫലമായിട്ട് ഈ വസ്തുവിന്, ഈ അന്തരീക്ഷത്തിൽ ഒരുപാട് ഗ്യാസ് എന്ന് പറഞ്ഞാൽ നൈട്രജനും ഹൈഡ്രജനും ഓക്സിജനും ഹീലിയം സിനോണും എന്നറിയപ്പെടുന്ന ഒരുപാട് വാതകങ്ങളുണ്ടല്ലോ.
ഇതിൽ ഒരുപാട് വാദങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങൾ കൂടി ചേർത്തിട്ടുണ്ട് അന്തരീക്ഷത്തിൽ. അഥവാ ഗ്യാസസ്, ഗ്യാസസ്, വാട്ടർ വെപ്പർ ആൻഡ് ഡസ്റ്റ്, ക്ലൗഡ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടിക്കിൾസ്. ഇതൊക്കെ കൂടി ചേർന്നിരിക്കുന്ന ഈ അന്തരീക്ഷത്തിന് ഒരു വെയിറ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊരു വെയിറ്റ് ഉണ്ട്, ഈ പേനക്കൊരു വെയിറ്റ് ഉണ്ട്, അതോടൊപ്പം എനിക്കും വെയിറ്റ് ഉണ്ട്, ഭൂമിയിൽ എല്ലാ സാധനങ്ങൾക്കും വെയിറ്റ് ഉണ്ട്. അത് അനുഭവപ്പെടുന്ന എങ്ങനെയറിയോ? അത് അനുഭവപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം. അങ്ങനെ ഒരു ബലം ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളും ഇവിടെ നിൽക്കും. അപ്പം ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ ഭാരമുണ്ട്. ആ ഭാരം എന്താ വെച്ചാൽ ഭൂമി ആകർഷിക്കുന്ന ബലത്തിന്റെ ഫലമായിട്ടാണ് അതിന് ആകർഷണം. അതുകൊണ്ടാണ് മാങ്ങ അത് ഞെട്ടറ്റല്ല അത് താഴേക്ക് വരാൻ കാരണം. നമ്മൾ വീകുമ്പോൾ അത് താഴോട്ട് പോകാൻ നമ്മളൊക്കെ ആരാകർഷിക്കുന്നു, ഭൂമി ആകർഷിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് വെയിറ്റ് അനുഭവപ്പെടാൻ കാരണം. അപ്പോ നമുക്ക് എന്താണ് അന്തരീക്ഷമർദ്ദം എന്ന് അറിയണം. എന്താണ് അന്തരീക്ഷമർദ്ദം? വായു ഭൂമിയിലേക്ക്, ഈ വായുവിലെ ഭൂമിയിലേക്ക് പ്രയോഗിക്കുന്ന ഭാരത്തെയാണ് നമുക്ക് എന്ത് പേര് വിളിക്കുക? അന്തരീക്ഷമർദ്ദം. എങ്ങനെ? വായു ഭൂമിയിലേക്ക് പ്രയോഗിക്കുന്ന ഭാരത്തെയാണ് നമുക്ക് അന്തരീക്ഷമർദ്ദം. വായു ഭൂമിയിലേക്ക് പ്രയോഗിക്കുന്ന ഭാരത്തെ നമുക്ക് എന്താ പേര് വിളിച്ചത്? അന്തരീക്ഷമർദ്ദം. ഒരിക്കൽ കൂടി, വായു ഭൂമിയിലേക്ക് പ്രയോഗിക്കുന്ന ഭാരമുണ്ട്, ആ ഭാരത്തെ നമുക്ക് അന്തരീക്ഷമർദ്ദം എന്നറിയപ്പെടുന്നത്. ഡെഫിനിഷൻ പഠിച്ചല്ലോ. ദ വെയിറ്റ് ഓഫ് ദി എയർ ദാറ്റ് എക്സെർട്ട് ബൈ ദ അറ്റ്മോസ്ഫിയർ ഓൺ ദി സർഫേസ് ഓഫ് ദി എർത്ത്, ഇറ്റ് ഈസ് നോൺ ആസ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ. വായുഭൂമിയിലേക്ക് പ്രയോഗിക്കുന്ന ഭാരത്തിനെയാണ് നമുക്ക് അന്തരീക്ഷമർദ്ദം എന്നറിയപ്പെടുന്നത്. എങ്ങനെയാ എന്ന് പറഞ്ഞേ? വായുഭൂമിയിലേക്ക് പ്രയോഗിക്കുന്ന ഒരു ഭാരമുണ്ട്, ആ ഭാരത്തെയാണ് നമുക്ക് അന്തരീക്ഷമർദ്ദം. ഭൂമിയിൽ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് സമുദ്രനിരപ്പിലാണ്. എവിടെയാ? സമുദ്രനിരപ്പിലാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്നത്. അവിടുത്തെ അന്തരീക്ഷമർദ്ദം എത്രയറിയോ? 1034 gram പെർ സെന്റിമീറ്റർ സ്ക്വയർ. ഒരു ചതുരശ്ര സെന്റിമീറ്റർ, ഒരു സെന്റിമീറ്റർ നീളം, ഒരു സെന്റിമീറ്റർ വീതി ഉൾക്കൊള്ളുന്ന സ്ഥലത്ത്, അതാണ് ഒരു ക്യൂബിക് സെന്റിമീറ്റർ. ആ സെന്റിമീറ്റർ സ്ഥലത്ത് സമുദ്രനിരപ്പിൽ അന്തരീക്ഷമർദ്ദം എത്രയാ? 1034 hectopascal. ഭൂമിയിൽ അന്തരീക്ഷമർദ്ദം എല്ലായിടത്തും ഒരേപോലെ അല്ല എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതിനെ വ്യത്യാസപ്പെടുന്ന ഘടകങ്ങളെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയി പോകുന്നുണ്ട്. അപ്പൊ ഭൂമിയിൽ അന്തരീക്ഷമർദ്ദം, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്ന സമുദ്രനിരപ്പിലാണ്. അവിടുത്തെ സമുദ്രനിരപ്പിൽ അന്തരീക്ഷമർദ്ദം എത്രയാണ്? 1034 gram centimeter square. ഓക്കെ, ഇനി അന്തരീക്ഷമർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്, അത് പഠിച്ചൊക്കെ വെക്കണം നമ്മൾ. എന്തൊക്കെയാണ് യൂണിറ്റ്? ഇപ്പോ എല്ലാ വസ്തുക്കളും അളക്കാൻ ഒരു മാനദണ്ഡം ഉണ്ടാവും, ഒരു അളവുണ്ടാവും, രേഖ ഉണ്ടാവും അല്ലേ. ഇപ്പൊ തുണിയൊക്കെ അളക്കൽ നമുക്ക് ഇതില്ല, മീറ്ററില്ല. ഒരു കടയിൽ പോയാൽ ഒരു ഷർട്ടിന് നമുക്കൊരു ക്ലോത്ത് വാങ്ങുമ്പോൾ, ഒരു ശീല വാങ്ങുമ്പോൾ നമുക്ക് 2 meter എത്ര തുണി വേണം ചോദിക്കും നമ്മളോട്. ഇപ്പൊ 2 meter, 1.5 meter, അത് നമ്മൾ എന്ത് കൃത്യമായിട്ട് ഒരളവ് അവിടെ പറഞ്ഞു കൊടുക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ കടയിൽ പോയിട്ട് നമ്മൾ എന്ത് വാങ്ങുമ്പോ, വെളിച്ചെണ്ണയോ ഓയിലോ വാങ്ങുമ്പോ നമ്മൾ പറയും 1 liter oil അല്ലേ, 2 liter oil എന്നാ പറയുക. അവിടെയും ഒരു രേഖയുണ്ട്. എന്നാ നമ്മള് അരി വാങ്ങുമ്പോ എന്ത് പറയും? കിലോഗ്രാം എന്നറിയും. അപ്പൊ ഓരോന്ന് അളക്കാൻ ഓരോ യൂണിറ്റുകൾ ഉണ്ട്. ഇവിടെയും അതേപോലെ ഈ അന്തരീക്ഷത്തിൽ, ഈ അന്തരീക്ഷത്തിലെ വായുവിനൊരു വെയിറ്റ് ഉണ്ട്. നിങ്ങള് ഗ്യാസ് സിലിണ്ടർ നിങ്ങൾ കണ്ടിടോ, ആ സിലിണ്ടറിനൊരു വെയിറ്റ് ഉണ്ട്. അതിൽ എഴുതി വെച്ചാണ്, കൃത്യമായിട്ട് എഴുതി വെച്ചാണോ? 15.5 kilogram, 13 kilogram, 14 kilogram എഴുതി വെച്ചാണോ? അത് ആ സിലിണ്ടറിന്റെ വെയിറ്റ് അല്ല, അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഗ്യാസിന്റെ വെയിറ്റും കൂടി ഉൾപ്പെടുത്തിയാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഗ്യാസിന് ആ ഒരു വാതകത്തിൽ, അതിൽ നിറച്ചിരിക്കുന്ന വാതകത്തിന് വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റാണ് എഴുതി. നിങ്ങൾ കാര്യമായൊരു സിലിണ്ടർ എടുത്തു നോക്കും, നിങ്ങൾക്ക് ഈസി ആയിട്ട് എടുത്ത് അത് പുറത്തേക്ക് കൊണ്ടുവയ്ക്കാം, റോഡിലേക്ക് കൊണ്ടുവയ്ക്കാം. എന്നാൽ നിറച്ചൊരു ഗ്യാസ് നിങ്ങൾ കൊണ്ടുപോയ മാതിരി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല, കുറച്ച് കഷ്ടപ്പെടും, 4 ആൾ പിടിച്ചു കൊണ്ടുവരേണ്ടി വരും. അപ്പൊ ആ വാതകത്തിന് ഒരു വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റ്. അതേപോലെ ഈ ഒരു വായുവിനൊരു വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റിനെയാണ് നമുക്ക് ശരിക്കും എന്ത് പേര് വിളിച്ചത്? അന്തരീക്ഷമർദ്ദം, അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് പ്രഷർ. അപ്പോ അത് അളക്കാൻ, ഈ ഒരു അന്തരീക്ഷമർദ്ദം അറ്റ്മോസ്ഫിയറിക് പ്രഷർ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റ്സിനെ കുറിച്ച് പറയുന്നത്. ഇറ്റ് ഈസ് എ യൂണിറ്റ്, ഇറ്റ് ഈസ് എ ഹെക്ടോപസ്കൽ.
पास्कल അല്ലെങ്കിൽ മില്ലിബാർ ഹെക്ടോപാസ്കൽ അതിന്റെ ഷോർട്ട് ഫോം ആണ് എച്ച്പിഎ അത് മില്ലിബാറിന്റെ ഷോർട്ട് ഫോം ആണ് എംബി അപ്പോൾ അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റ് which is the unit to measure the atmospheric pressure ഒന്ന് ഹെക്ടോപാസ്കൽ ആൻഡ് എ മില്ലിബാർ ഇനി ഇത് അളക്കാൻ വേണ്ടി എങ്ങനെ നമ്മൾ ഇത് അളക്കുക യൂണിറ്റ് വെച്ചുകൊണ്ട് ഈ ഒരു യൂണിറ്റുകൾ എങ്ങനെ അളക്കുക അളക്കാൻ വേണ്ടി നമുക്ക് ഒരു ഉപകരണമാണ് ഇൻസ്ട്രുമെന്റ് ഉണ്ട് ആ ഉപകരണത്തിന്റെ പേരാണ് രസ ബാരോമീറ്റർ എന്താണ് രസ ബാരോമീറ്റർ അപ്പോൾ അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട് അതിന്റെ പേരാണ് രസ ബാരോമീറ്റർ നമ്മൾ കണ്ടില്ലേ ഇപ്പോ കിലോഗ്രാം നമ്മൾ സാധനം വാങ്ങുമ്പോൾ നമ്മൾ അളക്കുന്ന ഉപകരണം ത്രാസ് ഉണ്ട് അല്ലേ ദേ ഓരോ സാധനം വാങ്ങുമ്പോൾ അതിനെ അളക്കാൻ വേണ്ടി ഒരു ഉപകരണമുണ്ട് അങ്ങനെയാണെങ്കിൽ ഈ അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് രസബാരോമീറ്റർ അല്ലെങ്കിൽ മെർക്കുറി ബാരോമീറ്റർ ഈ ഒരു സാധനം വെച്ചുകൊണ്ടാണ് ഇത് അളക്കുക ഓക്കെ ഇവിടുന്ന് കിട്ടിയല്ലോ വളരെ സിമ്പിൾ അല്ലേ ഇതൊക്കെ കേൾക്കാൻ അത്രയേ ഉള്ളൂ ഇനി ഈ ബാരോമീറ്ററിൽ നോക്ക് നിങ്ങൾ ഈ ബാരോമീറ്ററിൽ ഇതൊരു ബാരോമീറ്റർ രസബാരോമീറ്റർ രസബാരോമീറ്ററിൽ നിങ്ങൾക്ക് എന്ത് നിറച്ചിരിക്കും രസം ഉണ്ടാവും ഇതിൽ രസം അഥവാ ഒരു ദ്രാവകാവസ്ഥയിലുള്ള ഒരു വസ്തുവാണ് രസം ആ രസത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട് ഏത് അവസ്ഥയിൽ വന്നായിരിക്കും ഒറ്റ സ്വഭാവമായിരിക്കും ദ്രാവക രൂപം വേനൽക്കാലത്തും ശൈത്യകാലത്തും അത് എന്താ ദ്രാവം രസം എന്നുള്ള വസ്തു ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ അന്തരീക്ഷത്തിന്റെ തോത് അളക്കാൻ പറ്റുള്ളൂ അവസ്ഥ അളക്കാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് ഇതിൽ രസം ഉപയോഗിച്ചത് ഇതിൽ നിറച്ചിരിക്കുന്ന രസത്തിന്റെ സ്ഥാനം നോക്കിക്കൊണ്ടാണ് നമുക്ക് എന്തളക്കുക ഭൂമിയുടെ അന്തരീക്ഷ മർദ്ദം അളക്കുക ഇതിനിപ്പോ കൃത്യമായിട്ട് എന്ത് ചെയ്യണം ഒരു സെന്റിമീറ്റർ രണ്ട് സെന്റിമീറ്റർ മൂന്ന് സെന്റിമീറ്റർ ഇങ്ങനെ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ഹൈറ്റില് രസനിരപ്പ് പൊങ്ങി നിൽക്കുന്നത് അതാണ് രസനിരപ്പ് എന്ന് വിചാരിക്കുക ഇത് രസം പൊങ്ങി ഇത്രയും രസം പൊങ്ങിയിരിക്കുന്നു രസനിരപ്പ് പൊങ്ങിയിരിക്കുന്നത് അറ്റ്മീറ്ററിലെ രസനിരപ്പ് പൊങ്ങിയിരിക്കുന്നത് ഇതിൽ നിറച്ചിരിക്കുന്ന രസം എന്ത് ചെയ്തു പൊങ്ങിയിരിക്കുന്നത് 76 സെന്റിമീറ്ററിന് സമമാണ് എന്ന് വിചാരിക്കുക 76 സെന്റിമീറ്റർ സമമായിട്ടാണ് രസം ഇവിടെ നടു ഇങ്ങനെ ഉയർന്നു പൊങ്ങി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ആയിരിക്കും അപ്പൊ 76 സെന്റിമീറ്റർ സമമായി നിൽക്കുമെങ്കിൽ ഇവിടുത്തെ അന്തരീക്ഷ മർദ്ദം എത്രയാ 13.2 ഹെക്ടോപാസ്കൽ എങ്ങനെ 13.2 ഹെക്ടോപാസ്കൽ ആണ് ഇവിടുത്തെ അന്തരീക്ഷ മർദ്ദം എത്ര സെന്റിമീറ്റർ ഉയരത്തിൽ രസം പൊങ്ങിയാൽ 76 സെന്റിമീറ്റർ സമമായിട്ടാണ് രസനിരപ്പ് പൊങ്ങിയിരിക്കുന്നതെങ്കിൽ അത് ആ സ്ഥലത്ത് എത്രയാണ് അന്തരീക്ഷ മർദ്ദം കാണിക്കുക 13.2 ഹെക്ടോപാസ്കൽ ഇതാണ് സമുദ്രനിരപ്പിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം ആര് കാണിച്ചു തരുന്നത് മെർക്കുറി ബാരോമീറ്റർ ഓക്കെ മെർക്കുറി ദ ലെവൽ ഓഫ് ദ മെർക്കുറി ഇറ്റ് റീച്ചസ് ദ 76 സെന്റിമീറ്റർ ഇൻ മെർക്കുറി ബാരോമീറ്റർ ഇറ്റ് മീൻസ് ദാറ്റ് 1030.2 ഹെക്ടോപാസ്കൽ ദിസ് ആവറേജ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ അറ്റ് ദി സീ ലെവൽ ഹാവ് യു ഗോട്ട് ഇറ്റ് യെസ് അപ്പൊ അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണത്തെ നമ്മൾ പരിചയപ്പെട്ടു അതാണ് രസ ബാരോമീറ്റർ മെർക്കുറി ബാരോമീറ്റർ അതിൽ രസനിരപ്പ് 76 സെന്റിമീറ്റർ വന്നാൽ അവിടുത്തെ അന്തരീക്ഷ മർദ്ദം എത്രയാ 13.2 ഇതാണ് ഭൂമിയിലെ സാധാരണ നോർമൽ അന്തരീക്ഷത്തിന്റെ അളവ് ഓക്കെ ഇനി നമ്മളെ നാട്ടിൽ ഈ അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഈ സാധനം കൊണ്ടുവന്നു എങ്കിൽ അത് എവിടെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ അന്തരീക്ഷ മർദ്ദം മാറി എന്ന് നമുക്ക് എന്ത് ചെയ്യാം മനസ്സിലാക്കാം ഈ അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണത്തെ നമ്മൾ പരിചയപ്പെടും അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിച്ച് നമ്മൾ പരിചയപ്പെടും ഇനി ഭൂമിയിൽ അന്തരീക്ഷ മർദ്ദം എല്ലായിടത്തും എന്തല്ല ഒരേ പോലെയല്ല ചില സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം എന്താ കൂടുതലാണ് ചില സ്ഥലത്തോ കുറവാണ് ഭൂമിയിൽ അന്തരീക്ഷ മർദ്ദം എല്ലായിടത്തും എന്തല്ല ഒരേപോലെ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഈസ് നോട്ട് എ സെയിം എവരിവേർ ഇൻ ദി സർഫേസ് ഓഫ് ദി എർത്ത് ഈ രണ്ട് തരത്തിലുള്ള അന്തരീക്ഷ മർദ്ദം അറിയപ്പെടുന്നത് ഒന്ന് ഉച്ചമർദ്ദം രണ്ട് ന്യൂനമർദ്ദം എന്താണ് ഉച്ചമർദ്ദം എന്താണ് ന്യൂനമർദ്ദം അന്തരീക്ഷ മർദ്ദം എല്ലായിടത്തും എന്തല്ല ഒരേപോലെയല്ല ചില സ്ഥലത്ത് മർദ്ദം കൂടുതലായിരിക്കും ചില സ്ഥലത്ത് മർദ്ദം കുറവായിരിക്കും അപ്പൊ ഇവിടെ നമ്മൾ ഉച്ചമർദ്ദം ന്യൂനമർദ്ദം എന്താണ് ഉച്ചമർദ്ദം എന്താണ് ന്യൂനമർദ്ദം അപ്പോ ഇവിടെ അന്തരീക്ഷ മർദ്ദം എത്രയാണ് വിചാരിക്കുക 1000 ഹെക്ടോപാസ്കൽ ആണ് എത്രയാണ് 1000 ഹെക്ടോപാസ്കൽ 1000 ഹെക്ടോപാസ്കൽ ഇവിടെ അന്തരീക്ഷ മർദ്ദം എത്രയാ 500 ഹെക്ടോപാസ്കൽ 500 രണ്ട് സ്ഥലങ്ങളാണ് ഇത് രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളാണ്
ഈ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കൂടുതലാണ് എത്രയാ 1000 hectopascal 1000 hectopascal ആണ് മറ്റേ സ്ഥലത്ത് 500 hectopascal അല്ലെങ്കിൽ 500 hectopascal അപ്പോ ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് എങ്ങനെ ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം കൂടുതലാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പേര് വിളിക്കണം ഉച്ചമർദ്ദം അല്ലെങ്കിൽ ഹൈ പ്രഷർ എങ്ങനെ ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം കൂടുതലാണെങ്കിൽ അതിന്റെ പേര് ഉച്ചമർദ്ദം If the atmosphere pressure is higher than that of the surrounding air region, it is called a high pressure അല്ലെങ്കിൽ ഉച്ചമർദ്ദം. ഇനി എന്താ ന്യൂനമർദ്ദം? ഇത് ന്യൂനമർദ്ദം എങ്ങനെയാണ്? ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം എന്താണെങ്കിൽ കുറവാണെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം കുറവാണെങ്കിൽ അതിന് ന്യൂനമർദ്ദം അല്ലെങ്കിൽ ലോ പ്രഷർ എന്നറിയപ്പെടും. If the atmospheric pressure is lower than that of the other region is known as lower pressure. Have you got it? Yes. അപ്പോൾ ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം കൂടുതലാണെങ്കിൽ അതിനെ ഉച്ചമർദ്ദം ഹൈ പ്രഷർ ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം കുറവാണെങ്കിൽ ന്യൂനമർദ്ദം ഓക്കേ ഇനി എന്താണ് ഇനി നമുക്കറിയാനുള്ള ഒരു ഭാഗമാണ് സമമർദ്ദ രേഖ അല്ലെങ്കിൽ ഐസോബാർ എന്താണ് ഐസോബാർ ഐസോബാർ മീൻസ് ഇവിടെ ഒരു സ്ഥലം ഇവിടുത്തെ അന്തരീക്ഷ മർദ്ദം 100 hectopascal ആണ് ഇവിടെ ഒരു മറ്റൊരു സ്ഥലമാണ് ഇവിടെയും 100 hectopascal ആണ് രണ്ട് സ്ഥലത്തും സെയിം അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആണ് ഓക്കെ രണ്ട് സ്ഥലത്തും ഒരേ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആണ് അനുഭവപ്പെടുന്നത് ഈ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ നമ്മൾ കൂട്ടിയോജിച്ചൊരു സാങ്കല്പിക രേഖ വരക്കാറുണ്ട് ആ രേഖയെ നമുക്ക് ഐസോബാർ അല്ലെങ്കിൽ സമവർദ്ധ രേഖ നിങ്ങൾ കണ്ടില്ലേ ഐസോതെർം കോണ്ടൂർ രേഖ കോണ്ടൂർ ലൈൻ ഒക്കെ നിങ്ങൾ കേട്ടില്ലേ അതൊക്കെ നമുക്ക് ഭൂപടത്തിലേ കാണാൻ പറ്റുള്ളൂ ഭൂമിയിൽ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് എന്ത് കാണാൻ പറ്റൂല ഐസോബാർസും അല്ലെങ്കിൽ ഐസോതെർംസും കോണ്ടൂർ ലൈൻ ഒന്നും കാണാൻ പറ്റില്ല ഇതൊക്കെ ഭൂപടങ്ങളിൽ മാത്രം വളക്കുന്ന ഭൂപടങ്ങളിൽ വരക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് തുല്യമർദ്ദം അനുഭവപ്പെടുന്ന രണ്ട് സ്ഥലങ്ങളെ എങ്ങനെയാ പറയേണ്ടത് തുല്യമർദ്ദം അനുഭവപ്പെടുന്ന രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വരക്കുന്ന ഒരു സാങ്കല്പിക രേഖയുടെ പേരാണ് ഐസോബാർ അല്ലെങ്കിൽ സമവർദ്ധ രേഖ സിമ്പിൾ ഒന്നുകൂടി പറഞ്ഞു നോക്കാം തുല്യമർദ്ദം അനുഭവപ്പെടുന്ന രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വരക്കുന്ന ഒരു സാങ്കല്പിക രേഖയുണ്ട് അതിന്റെ പേരാണ് ഐസോബാർ എന്താണ് ഐസോബാർ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ നിന്ന് എങ്ങനെ പറയാം നമുക്ക് ഐസോബാർ ഈസ് എ ഇമാജിനറി ലൈൻ ദാറ്റ് ജോയിനിങ് two places having same atmospheric pressure it is known as isobar have you got it yes ini namukku ഉച്ചമർദ്ദം ഭൂമിയിൽ എല്ലായിടത്തും ഒരേപോലെ നമ്മൾ പറഞ്ഞല്ലോ ഉച്ചമർദ്ദം അനുഭവപ്പെടുന്നുണ്ട് ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നുണ്ട് ഹൈ പ്രഷർ ഉണ്ട് ലോ പ്രഷർ ഉണ്ട് അതിനെ സഹായിക്കുന്ന ചില ഘടകങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നു അതിലെ ഒന്നാമത്തെ നമ്മൾ പറയുന്നു താപം രണ്ട് പ്രദേശത്തിന്റെ ഉയരം പ്രദേശത്തിന്റെ ഉയരം മൂന്നാമത്തേതോ ആർദ്രത അപ്പൊ മൂന്ന് ഘടകങ്ങളാണ് ഭൂമിയിൽ അന്തരീക്ഷ മർദ്ദം ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഘടകം മൂന്ന് ഘടകങ്ങളെ ഈ മൂന്ന് ഘടകങ്ങളാണ് അന്തരീക്ഷ മർദ്ദത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ ചില സ്ഥലത്ത് ഉച്ചമർദ്ദം ചില സ്ഥലത്ത് ന്യൂനമർദ്ദം ഉണ്ടാക്കാൻ മൂന്ന് ഘടകങ്ങളാണ് സഹായിക്കുന്നത് എന്ത് സിമ്പിളാണ് ഒന്ന് താപം രണ്ട് പ്രദേശത്തിന്റെ ഉയരം മൂന്ന് ആർദ്രത ഓക്കെ ഇതെങ്ങനെയാണ് നമുക്ക് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്നത് വിശദമായിട്ട് നമുക്കറിയാൻ പോകും അപ്പൊ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഒന്നാമത്തെ ഘടകമാണ് ദ ഫസ്റ്റ് ഫാക്ടർ ഈസ് ടു ഇൻഫ്ലുവൻസ് ദി അറ്റ്മോസ്ഫിയർ പ്രഷർ ഈസ് ആൾട്ടിറ്റ്യൂഡ് അപ്പോ പ്രദേശത്തിന്റെ ഉയരം അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്നുണ്ട് എങ്ങനെയാണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്നത് നമുക്കൊന്ന് പരിചയപ്പെടാം നമ്മളൊക്കെ കേട്ട സംഗതിയാണ് നമുക്ക് അനുഭവമുള്ള സംഗതിയാണ് ഈ ഒരു എക്സാമ്പിൾ ഞാൻ ഒന്ന് പറഞ്ഞു തരാം നമ്മൾ ഊട്ടിയും കൊടൈക്കനാലും അതേപോലെ തന്നെ വയനാട് പൈതൽ മല ബ്രഹ്മഗിരിക്കുന്ന് ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഉയരം കൂടിയ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോവാറുണ്ട് പക്ഷെ അവിടേക്ക് പോകുമ്പോൾ നമ്മൾ ചില ആളുകൾ നല്ല ഒരുക്കം നടത്തിക്കൊണ്ടാണ് പോവുക ഒരുക്കിക്കൊണ്ടാ പോവുക അത് നല്ല ഡ്രസ്സ് മാറ്റിയെന്നല്ല ചെവി എന്ത് ചെയ്യും അടച്ചു പോകും ചെവിയിലൊക്കെ ഒരു ഒരു മങ്കി ക്യാപ്പൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പോവാറുണ്ട് ചെവി കവർ ചെയ്തുകൊണ്ട് പോവാറുണ്ട് അല്ലേ നല്ല സ്വെറ്ററൊക്കെ നല്ല ഒരു പുതപ്പൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകാറുണ്ട് പൊതിച്ചുകൊണ്ട് ഒരു സ്വെറ്ററൊക്കെ ധരിച്ചുകൊണ്ട് പോകാറുണ്ട്
എന്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോ ഇത്തരം ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല ചെവിയടപ്പ് ക്ലോഗിങ് ഇയർ ഉണ്ടാവും. അതുപോലെ തന്നെ ശ്വാസതടസ്സം, നമുക്ക് നേരവണ്ണം ശ്വാസം എടുക്കാൻ കഴിയില്ല. കൂടാതെ മൂക്കിലൂടെ രക്തമുരം ചെയ്യും. എവിടേക്ക് പോകുമ്പോൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക്, വിനോദസഞ്ചാരികൾക്ക് അല്ലെങ്കിൽ യാത്രക്കാർക്ക് അവിടെ എത്തുമ്പോൾ ചില ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെവിയടയും, അല്ലെങ്കിൽ മൂക്കിലൂടെ രക്തമുരം, അല്ലെങ്കിൽ ശ്വാസതടസ്സം ഉണ്ടാവും. ഓക്കെ, ഇത് മർദ്ദ വ്യത്യാസമാണ്. ഇതാണ് എന്തായിരിക്കും, ഉയരം കൂടിയ സ്ഥലത്ത് ആൾട്ടിറ്റ്യൂഡ് റീജിയൻ എന്തായിരിക്കും, അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്തായിരിക്കും. ഇനി സി ലെവലിൽ എന്തായിരിക്കും അറ്റ്മോസ്ഫിയറിക് പ്രഷർ. നമുക്ക് ഈ ഒരു പോയിന്റിലൂടെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അതോടുകൂടി ഈ ഒരു പോയിന്റ് നമുക്ക് ഇവിടുന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും, ഏത് ക്വസ്റ്റിനും ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്താണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രദേശത്തിന്റെ ഉയരം, ആൾട്ടിറ്റ്യൂഡ്സ്. പ്രദേശ ഉയരവും അന്തരീക്ഷ മർദ്ദവും തമ്മില് വിപരീത അനുപാതത്തിലാണ്. എങ്ങനെയാണ്, ഉയരവും അന്തരീക്ഷ മർദ്ദവും വിപരീത അനുപാതത്തിലാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം എന്തെയും കുറയും. ഉയരം കുറയുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കൂടുകയും ചെയ്യും. ഇതാണ് അതിന്റെ, ഇവ രണ്ടും വിപരീത അനുപാതത്തിലാണ്. ഇവിടെ ഉപരിതലം എല്ലായിടത്തും ഒരേ പോലെയല്ല. അതിൽ ചില സ്ഥലത്ത് നിരന്ന സ്ഥലമാണ്, ചില സ്ഥലത്ത് ഉയരട്ടുണ്ട്, ചില സ്ഥലത്ത് താഴ്ചയുണ്ട്. ഒരു സിഗ്സാക് മോഡലിലാണ് ഭൂമിയുടെ ഉപരിതലം. അപ്പൊ അന്തരീക്ഷ മർദ്ദം സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകത്തിൽ എന്നാണ് പ്രദേശത്തിന് ഉയരം ആൾട്ടിയുടെ. ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം തെയ്യും കുറയുന്നു, ഉയരം കുറയുമ്പോഴോ അന്തരീക്ഷ മർദ്ദം കൂടും. ഇവ രണ്ടും വിപരീത അനുപാതത്തിലാണ്. ആൾട്ടിറ്റ്യൂഡ്സ് ആൻഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആർ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. ഉയരം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു, ഉയരം കുറയുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കൂടി വരുന്നു. കേക്കണേ, ഉയരം കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, അന്തരീക്ഷ മർദ്ദം കുറയുന്നു. ഉയരം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറയുന്നു. ഓക്കെ, ഉയരം കുറയുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കൂടുകയും ചെയ്യുന്നു. ഇതാണ് ഭൂമിയിൽ അന്തരീക്ഷ മർദ്ദം പ്രദേശത്തിന്റെ ഉയരത്തിന്റെ സ്വാധീനം. അന്തരീക്ഷ മർദ്ദം വ്യത്യാസപ്പെടുന്നാൽ പ്രദേശത്തിന്റെ ഉയരത്തിന്റെ സ്വാധീനമാണ് കുറഞ്ഞത്. ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്നത് ഏറ്റവും കൂടുതൽ താഴ്ച അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ, ഏറ്റവും താഴെ ഭാഗത്താണ്. ഉയരത്തിലേക്ക് പോകും തോറും അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. ഇതാ, ഇത് സമുദ്രനിരപ്പുള്ള, ഇത് ഭൂമിയിലെ ഉയരം കൂടിയ ഒരു ഏരിയ, പർവ്വതമാണ്. ഇവിടുത്തെ അന്തരീക്ഷം നമ്മൾ പറഞ്ഞു 1013.2 hectopascal ആണ് എന്ന്. സമുദ്രനിരപ്പിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് 1013.2 hectopascal ആണ്. ഉയരമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും, കുറഞ്ഞു വരുന്നു. അപ്പൊ ഇവിടെ ഏറ്റവും കുറവ് അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുക. കാരണം വായുവിന്റെ കണികകൾക്ക് ഒരു ഭാരമുണ്ട് എന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ വായുവിനെ ഉൾക്കൊള്ളത് ഈ ഭാഗത്തല്ലേ, ഇവിടെ ഈ ഒരു സമുദ്രതട്ട് മുതൽ 10,000 kilometer ആകാശം വരെയുള്ള ഈ ഭാഗത്തിൽ ഒരുപാട് വായുവിനെ ഉൾക്കൊള്ളാം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വായുവിനെ ഉൾക്കൊള്ളുക. ഇതാ, ഇതൊക്കെ വായുവിന്റെ ഓരോ ലെയറുകളാണ് വിചാരിക്കൂ. ഇതൊക്കെ വായുവിന്റെ ഓരോ ലെയറുകളാണ്. 1, 2, 3, 4, 5, 6. 1, 2, 2, 2.5 നോക്കൂ, 2.5. അതാ ഈ ഒരു ഭാഗത്ത്, ഈ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 10,000 kilometer വരെയുള്ള ഭാഗത്ത് വായുവിന്റെ പാളികളാണ്. വായുവൊക്കെ പാളികളായിട്ട് ലേയേഴ്സ് ആയി കിടക്കുക. അപ്പൊ 1, 2, 3, 4, 5, 6 പാളികൾ ഈ സമുദ്രനിരപ്പിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ പർവ്വത്തിന് മുകളിൽ 1, 2, 2.5 അല്ലെ, ഇത്രേ ഭാഗത്ത് ഇത്രയും പാളികളേ ഉള്ളൂ. ഇതിൽ ഏറ്റവും കൂടുതൽ ഭാരം ഈ പ്രദേശത്തെ വായുവിനല്ലേ, അതുകൊണ്ട് താഴ്ച ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കൂടുതലായിരിക്കും. ഉയരം കൂടിയ സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും. കാരണം ഇവിടെ വായുവിന്റെ അളവ് കുറവാണ്, വായുവിന്റെ അളവ് ഇല്ല. എയർ പാർട്ടിക്കൾ ഇസ് വെരി ലെസ് ഡെൻസ് ഓൺ ദി ടോപ്പ് ഓഫ് ദി ആൾട്ടിറ്റ്യൂഡ്സ് റീജിയൻ. സോ ഹിയർ ഫോംസ് ദാറ്റ് ലോവർ പ്രഷർ. ഇവിടെയാണെങ്കിലോ ഹയർ പ്രഷർ. ഇവിടെ ഒരുപാട് ലെയറുകളായിട്ട് വായു നിൽക്കുന്നതുകൊണ്ട് ഇവിടുത്തെ വായുവിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എന്താ അനുഭവപ്പെടുക, ഭാരമനം. ഇനി ഇത് ഓരോ ഉയരം കൂടുന്നതിനനുസരിച്ച്
നമുക്ക് ഒരു ഹെക്ടോപാസ്കൽ എന്ന തോതിൽ അന്തരീക്ഷമർദ്ദം കുറയും. ഓരോ ഉയരമുള്ള പ്രദേശത്തിലേക്ക് പോകും തോറും താഴ്ന്ന സ്ഥലത്ത് നിന്ന് ഉയരമുള്ള പ്രദേശത്തിലേക്ക് നമ്മൾ കയറി പോകും തോറും ഒരു ഹെക്ടോപാസ്കൽ എന്ന തോതിൽ മർദ്ദം കുറയും. അതെങ്ങനെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ദാ സമുദ്രനിരപ്പ് സി ലെവൽ ആണ്. സി ലെവൽ ഇവിടെ ആൾട്ടിറ്റ്യൂഡ് ഏരിയ ആണ്. ആൾട്ടിറ്റ്യൂഡ് ഏരിയ സമുദ്രനിരപ്പിൽ നിന്നും ഉയരം കൂടിയ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു. ഇഫ് ദ അറ്റ്മോസ്ഫിയർ പ്രഷർ ഈസ് ഡിക്രീസസ് വിത്ത് ആൾട്ടിറ്റ്യൂഡ്സ് നിന്നും ഉയരം കൂടുന്നതിനനുസരിച്ച് എത്ര മീറ്റർ ഉയരം കൂടുന്നതിനനുസരിച്ച് 10 മീറ്റർ ഉയരം കൂടുന്നതിനനുസരിച്ച് ഒരു ഹെക്ടോപാസ്കൽ എന്ന തോതിൽ എന്ത് കുറയും? മർദ്ദം കുറയും. അഥവാ ഇവിടെ ഒരു 500 ഹെക്ടോപാസ്കൽ ആണ് മർദ്ദം എന്ന് വിചാരിക്കൂ. ഈ സമുദ്രനിരപ്പിലെ 500 ഹെക്ടോപാസ്കൽ ആണ് അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് വിചാരിക്കൂ. എങ്കിൽ ഒരു 10 മീറ്റർ ഉയരമുള്ള സ്ഥലത്തിലേക്ക് കയറിയപ്പോൾ എന്ത് ചെയ്തു? ഒരു ഹെക്ടോപാസ്കൽ തോതിൽ മർദ്ദം കുറഞ്ഞു. എങ്കിൽ ഇവിടെ 500 ആണെങ്കിൽ ഇവിടെ എത്തുമ്പോൾ എത്ര ഹെക്ടോപാസ്കൽ ആകും? 499. ഓക്കെ, അപ്പൊ ഇവിടുത്തെ അന്തരീക്ഷ മർദ്ദം എത്രയാ? 499. വീണ്ടും ഒരു 10 മീറ്ററും കൂടി ഉയരത്തിലേക്ക് നമ്മൾ കയറി, ഒരു 10 മീറ്റർ ഉയരത്തിലേക്ക് കയറി, എന്തായിരിക്കും സംഭവിക്കുക? വീണ്ടും ഒരു ഹെക്ടോപാസ്കൽ അന്തരീക്ഷ മർദ്ദം കുറയും. 499 അടുത്തൊരു 10 മീറ്ററും കൂടി ഉയരം കൂടിയ ഉയരത്തിലേക്ക് കയറിയാൽ എന്താ സംഭവിക്കുക? ഒരു ഹെക്ടോപാസ്കൽ എന്ന തോതിൽ മർദ്ദം വീണ്ടും കുറയുകയാണ്. 497. വീണ്ടും ഇങ്ങനെ ഓരോ 10 മീറ്റർ ഉയരത്തിലേക്ക് കയറുന്നതിനനുസരിച്ച് ഒരു ഹെക്ടോപാസ്കൽ എന്ന തോതിൽ എന്ത് കുറഞ്ഞു വരുന്നു? മർദ്ദം കുറഞ്ഞു വരുന്നു. അപ്പൊ മുകളിലെത്തുമ്പോ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുന്നു? നന്നായിട്ട് കുറഞ്ഞു വരുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. ഉയരമുള്ള സ്ഥലത്തും താഴോട്ട് വരുന്തോറും അന്തരീക്ഷ മർദ്ദം കൂടുന്നു. താഴെ നിന്നും മുകളിലേക്ക് പോകുന്നതോറും അന്തരീക്ഷ മർദ്ദം കൂടുകയും ചെയ്യുന്നു. ഇഫ് ദ അറ്റ്മോസ്ഫിയർ പ്രഷർ ഈസ് ഡിക്രീസ് അറ്റ് ദ റേറ്റ് ഓഫ് 1 ഹെക്ടോപാസ്കൽ പെർ ആൻ ആൾട്ടിറ്റ്യൂഡ് ഓഫ് ദി 10 മീറ്റേഴ്സ് ഓരോ 10 മീറ്റർ ഉയരത്തിലേക്ക് കയറുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം ഒരു ഹെക്ടോപാസ്കൽ എന്ന തോതിൽ കുറഞ്ഞു വരുന്നു. ഇതിന്റെ ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നു. പ്രദേശത്തിന്റെ ഉയരം കുറയുമ്പോഴോ അന്തരീക്ഷ മർദ്ദം കൂടുകയും ചെയ്യുന്നു. ഇതാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. സോ ഒരു എക്സാമ്പിൾ നമുക്ക് പറഞ്ഞു നോക്കാം. ഒരു എക്സാമ്പിളിലൂടെ നമുക്ക് നോക്കിയാലോ. ഇതാ ഇവിടെ ഒരു വ്യക്തിയെ ഞാൻ വരച്ചിട്ടുണ്ട്. ഇയാളുടെ വെയിറ്റ് 50 കിലോഗ്രാം ആണ്. ഇത്ര വെയിറ്റ്? 50 കിലോ. ഇയാളുടെ മുകളിൽ ഒരു 50 കിലോ വെയിറ്റ് ഉള്ള ഒരു പാക്ക് എടുത്തു വെച്ചു. ഒരു പഞ്ചസാര ചാക്കോ പാക്കോ എന്തോ എടുത്തു വെച്ചു. അതിന്റെ വെയിറ്റ് എത്രയാ? 50 കിലോഗ്രാം. മറ്റൊരു പാക്ക് കൂടി അയാളുടെ മേളിൽ വെച്ചു. അതിന് വെയിറ്റ് എത്രയാ? 50 കിലോഗ്രാം. വേറൊരു ചാക്ക് കൂടി വെച്ചു. അതിനെത്രയാ? 50 കിലോഗ്രാം. മറ്റൊരു പാക്ക് കൂടി വെച്ചു. എത്ര കിലോഗ്രാം? 50. അപ്പൊ ഒരേ വെയിറ്റ് ഉള്ള 4 പാക്കുകൾ ഇയാളെ മുകളിൽ വെച്ച് നോക്കിയപ്പോൾ ഓരോ പാക്കിന്റെയും വെയിറ്റ് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കൂട്ടിയെടുക്കുകയാണ്. ഇത് 50 കിലോഗ്രാം. ഇത് കൂട്ടിയപ്പോ എവിടെ എത്തിയപ്പോ? 100 കിലോഗ്രാം. ഇവിടെ എത്തിയപ്പോ 150 കിലോ. ഇതിന്റെയും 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 വെയിറ്റ് കൂടി 150 കിലോ. ഇത് ഇവിടെ എത്തിയപ്പോ 200 കിലോഗ്രാം. ഇനി ഇപ്പൊ ഇയാള് ഇപ്പം ചുമക്കുന്ന വെയിറ്റ് എത്രയാ? ടോട്ടൽ വെയിറ്റ് എത്രയാ? അത് മാക്സിമം വെയിറ്റ് ഈസ് 200 കിലോഗ്രാം ഓഫ് ദി പാക്ക്. പക്ഷെ ഒന്നുകൂടി ഉണ്ട്. ഈ 200 കിലോഗ്രാമിന്റെ കൂടെ ഒരു 50 കിലോഗ്രാം വെയിറ്റും ഇയാളും കൂടി സ്വന്തം ശരീരത്തിന്റെ വെയിറ്റും കൂടി അയാള് ഉണ്ട്. അപ്പോ 200 കിലോഗ്രാം പ്ലസ് 50 കിലോഗ്രാം കൂടി കൂട്ടിയപ്പോൾ എന്തായി? 200 കിലോഗ്രാം കൂടി കൂട്ടിയപ്പോൾ 200 കിലോഗ്രാമും ഇയാളുടെ വെയിറ്റും കൂടി കൂടിയപ്പോൾ ഇപ്പൊ ഇയാളെ ഒരു വെയിറ്റ് ഇയാളെ നമ്മളെ ഒന്ന് തൂക്കി നോക്കുകയാണ്. ഇയാളെ ഒരു ത്രാസിൽ കയറി നിൽക്കുകയാണെങ്കിൽ, ഇയാളൊരു വെയിറ്റിൽ കയറി ഇരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇയാളുടെ വെയിറ്റ്? 250 കിലോഗ്രാം. കാരണം മുകളിൽ കിടക്കുന്ന ഓരോ വസ്തുവിന്റെയും ഭാരം തൊട്ടടിയിലെ വസ്തുവിലേക്ക് പ്രയോഗിക്കുന്നതിന്റെ ഫലമായിട്ട് ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന വസ്തുവിനാണ് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുക. എന്നാൽ നമ്മൾ ഇയാളുടെ വെയിറ്റ് നമ്മൾ ഒഴിവാക്കി,
അപ്പോൾ എത്ര കിലോഗ്രാം ആ 200 കിലോഗ്രാം ഈ പാക്കിന്റെ വെയിറ്റ് ആയി അപ്പോൾ ഇവിടെന്നാട്ടല്ലേ ഇനി തൂക്കണ്ടാവുള്ളൂ അപ്പോൾ എത്രയാണ് 150 കിലോഗ്രാം ഓക്കേ ഇനി ഇതിന്റേതും ഒഴിവാക്കി ഈ ഒരു ഈ സാധനങ്ങൾ ഇതിന്റെ അടിയിലുള്ള മുഴുവൻ സാധനങ്ങളും ഒഴിവാക്കി വെയിറ്റും ഒഴിവാക്കി അപ്പോൾ എത്ര കിലോഗ്രാം 100 കിലോഗ്രാം ഇനി ഈ 50 കിലോഗ്രാം കൂടി ഒഴിവാക്കിയോ ഈ ഒരു പാക്കിന്റെ താഴോട്ടുള്ള എല്ലാ വസ്തുവിന്റെയും വെയിറ്റ് മുഴുവൻ ഒഴിവാക്കി ഇത് മാത്രം നോക്കിയാൽ ഇതിന്റെ വെയിറ്റ് എത്രയാ 50 കിലോഗ്രാം ഇപ്പോൾ നമുക്ക് എന്താ ഇതിലൂടെ മനസ്സിലായത് അടിയിൽ നിന്ന് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് വെയിറ്റ് കുറഞ്ഞു വരുന്നു കാരണം ഇതിന്റെ മാത്രം വെയിറ്റേ കിട്ടുകയുള്ളൂ ബാക്കിയുള്ള സാധനങ്ങളൊന്നും അവിടെ ഇല്ല എന്നാൽ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ഓരോ വസ്തുവിന്റെയും മുകളിൽ കിടക്കുന്ന വസ്തു തൊട്ട് താഴെയുള്ള വസ്തുക്കളിലേക്ക് എന്ത് പ്രയോഗിക്കുന്നുണ്ട് പ്രഷർ പ്രയോഗിക്കുന്നുണ്ട് വെയിറ്റ് പ്രയോഗിക്കുന്നതിന്റെ ഫലമായിട്ട് ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന വസ്തുവിന്റെ ആയിരിക്കും മാക്സിമം വെയിറ്റ് അനുഭവപ്പെടും എത്രയാ ഇവിടുത്തെ വെയിറ്റ് 250 കിലോഗ്രാം ഇതൊക്കെ ഇനി ഓരോ ഈ ഓരോ പാക്കും ഇനി എന്താണെന്ന് വിചാരിക്കുക അന്തരീക്ഷത്തിലെ വായുവിന്റെ ലെയറുകളാണ് വിചാരിക്കുക അപ്പോ മുകളിലെ മുകളിലുള്ള എയറിന്റെ ലെയർ തൊട്ടടുത്ത ലെയറിലേക്ക് എന്ത് പ്രയോഗിക്കുന്നു വെയിറ്റ് പ്രയോഗിക്കുന്നു ഫലമായിട്ട് ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന എയറിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് അനുഭവപ്പെടുക അപ്പൊ മുകളിലേക്ക് പോകും തോറും എയറിന്റെ വെയിറ്റ് എന്ത് ചെയ്യുന്നു കുറയുന്നു താഴോട്ട് വരും തോറും എയറിന്റെ വെയിറ്റ് കൂടി വരുന്നു അല്ലെങ്കിൽ അന്തരീക്ഷ മർദ്ദത്തിന്റെ അളവ് കൂടി വരുന്നു ഇതാണ് ഉയരവും ഉയരവും അന്തരീക്ഷ മർദ്ദവും തമ്മിൽ വിപരീത അനുപാതമാണെന്ന് പറയാൻ കാരണം സെക്കൻഡ് ഫാക്ടർ ഇൻഫ്ലുവൻസ് ദി അറ്റ്മോസ്ഫിയറിക് പ്രഷർ അഥവാ താപം അന്തരീക്ഷ മർദ്ദത്തെ സഹായിക്കുന്ന രണ്ടാമത്തെ ഘടകമാണ് താപം താപവും മർദ്ദം എങ്ങനെയാണ് ബന്ധം വട്ട് ഈസ് ദ റിലേഷൻ ബിറ്റ്വീൻ ദ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ ഇതാണ് നിങ്ങൾ താപം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം ചെയ്യും കുറയും താപം കുറയുന്നതിനനുസരിച്ചോ അന്തരീക്ഷ മർദ്ദം കൂടും ഇത് തമ്മിൽ എങ്ങനെയാ വിപരീത അനുപാതത്തിലാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ താപം എവിടെയാണോ അനുഭവപ്പെടുന്നത് ആ സ്ഥലത്ത് ഏറ്റവും കുറവ് അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടും ഭൂമിയിൽ എവിടെയാണോ ഏറ്റവും കുറഞ്ഞ താപം അനുഭവപ്പെടുന്നത് ആ സ്ഥലത്ത് അന്തരീക്ഷ മർദ്ദം എന്തായിരിക്കും കൂടുതലായിരിക്കും അപ്പോ ടെമ്പറേച്ചർ എങ്ങനെയാണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്നത് നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം ഓ ഭൂമിയിലെ എല്ലാ വസ്തുക്കളിലും സൂര്യപ്രകാശം ചൂട് ഏൽക്കുമ്പോൾ അത് വികസിക്കാൻ തുടങ്ങും വികസിച്ച് അതിന്റെ സാന്ദ്രത ഡെൻസിറ്റി എന്ത് ചെയ്യും കുറയും അപ്പൊ സാന്ദ്രത കുറയും അപ്പൊ വെയിറ്റും കുറയും അതേപോലെ തന്നെ അന്തരീക്ഷത്തിൽ സൂര്യപ്രകാശത്തിന്റെ വെളിച്ചം അല്ലെങ്കിൽ ചൂട് ഏൽക്കുമ്പോൾ ഈ അന്തരീക്ഷത്തിലുള്ള അറ്റ്മോസ്ഫിയറിക് എയർ എന്ത് ചെയ്യും ചൂട് പിടിപ്പിക്കും ചൂട് പിടിപ്പിക്കുന്ന വായുവിന് എന്ത് കുറയും വികസിക്കാൻ തുടങ്ങും വസ്തുക്കളെ പോലെ വികസിക്കാൻ തുടങ്ങും വികസിച്ചിട്ട് അതിനെ സാന്ദ്രത കുറഞ്ഞു വികസിക്കുന്നതോട് സാന്ദ്രത കുറഞ്ഞു സാന്ദ്രത കുറഞ്ഞ് ഇവിടെ ഈ വായുവൊക്കെ മുകളിലോട്ട് പൊങ്ങിപ്പോയി അപ്പൊ ഇവിടെ ഇനി വായില്ല ഓക്കെ ഇവിടെ വായു ഇനി ഇല്ല കാരണം ഇവിടെയുള്ള വായുവൊക്കെ ഉയർന്ന് മുകളിലോട്ട് അസെൻഡ് ചെയ്തു ഉയർന്ന് പൊങ്ങിപ്പോയി അപ്പോൾ ഇവിടെ എന്ത് മർദ്ദം അനുഭവപ്പെടും കുറഞ്ഞ മർദ്ദം അല്ലെങ്കിൽ ന്യൂനമർദ്ദം അല്ലെങ്കിൽ ലോ പ്രഷർ രൂപം കൊള്ളും എന്നാൽ ഉയർന്നു പോയ ഈ വായുവിന്റെ ഇവിടുന്ന് ചൂട് പിടിച്ച് സാന്ദ്രമായി ഉയർന്നു പോയ വായു അന്തരീക്ഷത്തിൽ വെച്ച് തണുക്കും കൂളാവും അങ്ങനെ ഈ കൂളിംഗ് എയർ അതിന് സാന്ദ്രത കൂടുന്നു സാന്ദ്രത കൂടി മറ്റൊരു സ്ഥലത്ത് എന്ത് ചെയ്യും ഒന്നിനു മുകളിലായിട്ട് ആ വായു ഇങ്ങനെ കേന്ദ്രീകരിച്ച് ഇവിടെ സ്ഥലത്ത് എന്ത് ചെയ്യും അന്തരീക്ഷ മർദ്ദം കൂടുക ഇവിടെ ഹൈ പ്രഷർ രൂപം കൊള്ളുകയും ചെയ്യും അപ്പൊ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന രണ്ടാമത്തെ ഘടകമാണ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ താപം താപവും അന്തരീക്ഷ മർദ്ദവും വിപരീത അനുപാതത്തിലാണ് താപം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നു താപം കുറയുമ്പോഴോ അന്തരീക്ഷ മർദ്ദം കൂടുകയും ചെയ്യുന്നു ഓക്കെ ഇപ്പൊ രണ്ട് സ്ഥലങ്ങളുടെ ഒരു ദിവസത്തെ രണ്ട് പകൽ സമയം സൂര്യപ്രകാശത്തിന്റെ ചൂടായിട്ട് ഇവിടെയുള്ള അന്തരീക്ഷത്തെ പെട്ടെന്ന് ചൂട് പിടിപ്പിക്കുന്നു ചൂട് പിടിച്ച വായുവിന് എന്ത് കുറയുന്നു സാന്ദ്രത കുറഞ്ഞ് അത് നേരെ മുകളിലോട്ട് പൊങ്ങിപ്പോയപ്പോൾ ഇവിടെ എന്ത് മർദ്ദ രൂപം കൊണ്ടു ലോ പ്രഷർ അല്ലെങ്കിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നു പകൽ സമയം എന്നാൽ രാത്രിയാകുന്ന സമയത്ത് ഇവിടെ ചൂട് ലഭിക്കുന്നില്ല എന്നാൽ പകൽ സമയത്ത് ഉയർന്നു പൊങ്ങിയിരുന്ന വായു മുകളിലെത്തി തണുത്ത് ആ തണുത്ത വായു നേരെ എവിടേക്ക് താഴോട്ട് സാന്ദ്രത കൂടി ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ കേന്ദ്രീകരിച്ച് അടിഞ്ഞു കൂടിയപ്പോൾ ഇവിടുത്തെ വായുവിന് സാന്ദ്രത കൂടി സാന്ദ്രത ഭാരം കൂടി വെയിറ്റും കൂടി അപ്പൊ ഇവിടെ എന്ത് മർദ്ദം അനുഭവപ്പെട്ടു ഹൈ പ്രഷർ അല്ലെങ്കിൽ ഉച്ചമർദ്ദം അനുഭവപ്പെട്ടു ഇതാണ് ഒരു ദിവസം രണ്ട് സമയങ്ങളിലെ അന്തരീക്ഷ മർദ്ദത്തിലുള്ള വ്യതിയാനം ഇതില്
താപത്തിന്റെ അളവ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഈ സ്ഥലത്ത് എന്തറിയപ്പെട്ടു? ന്യൂനമർദ്ദം, കുറഞ്ഞ മർദ്ദം, ഇവിടെയാണെങ്കിലോ ഉച്ചമർദ്ദം അനുഭവം. ഭൂമിയിൽ എവിടെയൊക്കെയാണ് ഉച്ചമർദ്ദവും ന്യൂനമർദ്ദവും അനുഭവപ്പെടുന്നത്? മറ്റൊരു എക്സാമ്പിളിലൂടെ നമുക്ക് ഈ താപത്തെ കുറിച്ച് പറയാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഇത് ഭൂമിയാണ്. ഭൂമധ്യ രേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, 23 ഡിഗ്രി, 23 ഡിഗ്രി, 0 ഡിഗ്രി. ഇവിടെ സൂര്യൻ ഉണ്ട് എന്ന് വിചാരിക്കും. ഈ സൂര്യന്റെ വെളിച്ചം ഏറ്റവും കൂടുതൽ തട്ടുന്നത് ഭൂമധ്യ രേഖയിലേക്കല്ലേ, ഈ ഇക്കട്ടേറെ റീജിയിലേക്കാണ്. സൺറൈസ് ഒറ്റക്കലി ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ വായുവിനെ പെട്ടെന്ന് ചൂട് പിടിപ്പിക്കുന്നു. ഇവിടെ ചൂട് പിടിപ്പിച്ച ഇവിടുത്തെ വായുവിനൊക്കെ വികസിച്ച് സാന്ദ്ര കുറഞ്ഞ് അത് മുകളിലേക്ക് ഇങ്ങനെ അസെൻഡ് ചെയ്തു, ഉയർന്നു പൊങ്ങി. ഉയർന്നു പൊങ്ങിയപ്പോൾ ഇവിടെ എന്ത് മർദ്ദ രൂപം കൊണ്ടു? ന്യൂനമർദ്ദം, ലോ പ്രഷർ. മർദ്ദം കുറഞ്ഞു, ന്യൂനമർദ്ദ രൂപമുണ്ടു, ലോ പ്രഷർ രൂപമുണ്ടു. എന്നാൽ ഈ സൂര്യപ്രകാശത്തിന് രണ്ട് ധ്രുവ പ്രദേശങ്ങളിലേക്കും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്, ചെരിഞ്ഞാണ് പതിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കുറഞ്ഞ് ചൂട് കിട്ടുന്നുള്ളൂ, ലേശം അല്പം ചൂട് കിട്ടുന്നതിനുള്ളൂ. എന്നാൽ ഇവിടുത്തെ വായുവിന് ഇവിടുത്തെ വായുവിനെ അപേക്ഷിച്ച് സാന്ദ്രത കൂടുകയും ഇവിടെ ഉച്ചമർദ്ദം, ഹൈ പ്രഷർ രൂപമുള്ളത്. ഭൂമധ്യരേഖയിലും ധ്രുവപ്രദേശങ്ങളും മർദ്ദത്തിൽ വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഭൂമധ്യരേഖയിൽ ഏറ്റവും കൂടുതൽ താപം കിട്ടിയപ്പോൾ അവിടെ എന്ത് മർദ്ദ രൂപമുണ്ടോ? ലോവർ പ്രഷർ അല്ലെങ്കിൽ ന്യൂനമർദ്ദം. രണ്ട് ധ്രുവപ്രദേശങ്ങൾ ചൂട് കിട്ടാത്തത് കൊണ്ട് അവിടെ എന്ത് മർദ്ദ രൂപമുണ്ടോ? ഉച്ചമർദ്ദ രൂപമുണ്ട്. ഇങ്ങനെയാണ് അന്തരീക്ഷ മർദ്ദത്തിലെ ആരുടെ സ്വാധീനം? താപത്തിന്റെ, ടെമ്പറേച്ചറിന്റെ സ്വാധീനം. താപവും മർദ്ദവും വിപരീത അനുപാതത്തിലാണ്. ടെമ്പറേച്ചർ ആൻഡ് അറ്റ്മോസ്ഫിയർ പ്രഷർ ആർ ഇൻവേഴ്സ്ലി പ്രൊപ്പോഷൻ. അപ്പൊ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്നാമത്തെ ഫാക്ടറാണ്, മൂന്നാമത്തെ ഘടകമാണ് ആർദ്രത. ആർദ്രതയും അന്തരീക്ഷ മർദ്ദവും വിപരീത അനുപാതത്തിലാണ്. ഓക്കെ, ആർദ്രത കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുന്നു? കുറയുന്നു. സപ്പോസ് ദാറ്റ് ഇത് ആർദ്രതയുടെ സിംബലാണ് വിചാരിക്കുക. ഇത് ആരുമാണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ, അന്തരീക്ഷ മർദ്ദം. ആർദ്രത കൂടുമ്പോൾ എന്ത് സംഭവിക്കും? അന്തരീക്ഷ മർദ്ദം കുറയും. ഓക്കെ, ആർദ്രത കുറയുമ്പോഴോ അന്തരീക്ഷ മർദ്ദം കൂടും. അപ്പോൾ ഇവ രണ്ടും തമ്മിൽ എങ്ങനെയാണ് വിപരീത അനുപാതം? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ഓക്കെ, നമുക്ക് എങ്ങനെ, എന്താണ് ആർദ്രത? ഞാൻ നിങ്ങളോട് ചോദിച്ചു, ഒന്ന് പറയാൻ പറ്റുമോ? ആ അതെ, എന്താണ്? അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവാണ്. എങ്ങനെ എങ്ങനെ? അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവിനെ നമുക്ക് ആർദ്രത എന്നറിയപ്പെടുക. ഒരിക്കൽ കൂടി പറയുന്നു, കൂടെ പറയണേ. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവിനെ നമുക്ക് ആർദ്രത എന്നറിയപ്പെടും. ഇസ് ദാറ്റ് ദ കണ്ടന്റ് ഓഫ് വാട്ടർ വേപ്പർ ഇൻ ദി അറ്റ്മോസ്ഫിയറിക് എയർ, ഇറ്റ് ഈസ് കോൾഡ് ഹ്യൂമിഡിറ്റി. ഓക്കെ, ലൈക്ക് എങ്ങനെയാണ്, ഇത് സമുദ്രമാണ്. ഈ സമുദ്ര ഭാഗത്തിലേക്ക്, ജലോപരിതലത്തിലേക്ക് എന്തേൽക്കുമ്പോ, ഈ വാട്ടർ സർഫേസിലേക്ക് സൺറൈസ് എത്തുമ്പോ ഇവിടുത്തെ ജലത്തെ എന്ത് ചെയ്യുന്നു? ചൂട് പിടിപ്പിക്കും. ജലത്തെ എന്ത് ചെയ്യുന്നു? ചൂട് പിടിക്കുന്നു. ചൂട് പിടിച്ച ജലം എന്ത് ചെയ്യാൻ തുടങ്ങി? ബാഷ്പീകരണം നടന്നു. എന്ത് നടന്നു? ഇവാപറേഷൻ നടന്നു. അങ്ങനെ ഇവാപറേഷൻ നടന്ന് അതെന്തായി? വാട്ടർ വെപ്പറായി, അല്ലെങ്കിൽ ജലഗണങ്ങളായി, നീരാവിയായി. നീരാവിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇതിന്റെ വെയിറ്റ് കുറവായിരിക്കും. അന്തരീക്ഷ വായുവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ജലഗണമായ നീരാവിക്ക് പൊതുവെ വെയിറ്റ് കുറവായിരിക്കും, ഭാരം കുറവായിരിക്കും. ഭാരം കുറഞ്ഞ ഈ നീരാവി കണങ്ങൾ നേരെ എവിടേക്ക് ഇങ്ങനെ പൊങ്ങിപ്പൊങ്ങിപ്പോവും? അന്തരീക്ഷത്തിലേക്ക് പൊങ്ങിപ്പോയി നിൽക്കും. അങ്ങനെ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ഈ നീരാവിയുടെ അളവിനെ നമുക്ക് എന്ത് പേര് വിളിച്ചത്? ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവിനെയാണ് നമുക്ക് എന്ത് പേര് വിളിക്കുന്നത്? ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ ആർദ്രത. ഇപ്പൊ ഒരു അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നീരാവി ഉണ്ടെങ്കിൽ അവിടെ ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ ആർദ്രത കൂടുതലാണ്. ആർദ്രത കൂടിയാൽ ഇവിടുത്തെ അന്തരീക്ഷ മർദ്ദം എന്തായിരിക്കും? കുറവായിരിക്കും. ആർദ്രത കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും. നീരാവിയുടെ കണങ്ങൾ അല്ലെങ്കിൽ നീരാവിയുടെ ഹ്യൂമിഡിറ്റി കുറവുള്ള അന്തരീക്ഷ ഭാഗമുണ്ട്, ആ അന്തരീക്ഷ ഭാഗത്തിൽ ഹ്യൂമിഡിറ്റി എന്തായിരിക്കും? കുറവായിരിക്കും. എന്ത് കുറവായിരിക്കും? ഹ്യൂമിഡിറ്റി കുറവായാൽ ഇവിടെ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും? ഹ്യൂമിഡിറ്റി കുറവായാൽ അന്തരീക്ഷ മർദ്ദം എന്തായിരിക്കും? കൂടുതലായിരിക്കും. ചെയ്യുന്നു, ഹ്യൂമിഡിറ്റി ആൻഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആർ ഇൻവേഴ്സ്ലി പ്രൊപ്പോഷൻ. രണ്ട് അറ്റ്മോസ്ഫിയറിക് അവസ്ഥയെ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് പരിശോധന നോക്കിയാലോ. ഇത് രണ്ട് സ്ഥലങ്ങളാണ്. ഇവിടെ ജലോപരിതലം, ഈ ജലോപരിതലത്തിലേക്ക് സൂര്യപ്രകാശം ഏറ്റ് ജലം
ചൂടുപിടിച്ചു നീരാവി ഉയർന്നു പൊങ്ങി നീരാവിക്ക് പൊതുവേ ഭാരം കുറവാണ് എന്ന് പറഞ്ഞു അങ്ങനെ ഉയർന്നു പൊങ്ങി ഈ കാണുന്ന ഡോട്ടുകളെ ഈ പുള്ളികളൊക്കെ നീരാവിയാണ് അപ്പൊ ഈ ഒരു അന്തരീക്ഷത്തിലെ നീരാവിയുടെ കണങ്ങൾ ഒരുപാട് കൂടുതലായതുകൊണ്ട് ഇവിടെ ഹ്യൂമിഡിറ്റി കൂടുതലാണ് എന്ത് കൂടുതലാണ് ഹ്യൂമിഡിറ്റി ആർദ്രത കൂടുതലായതുകൊണ്ട് ഇവിടുത്തെ വായുവിന് ഇവിടുത്തെ വായുവിന് ഭാരം കുറവായി ഭാരം കുറവായപ്പോൾ ഇവിടെ എന്ത് മർദ്ദ രൂപം കണ്ടു ലോ പ്രഷർ ന്യൂനമർദ്ദം രൂപം കണ്ടു അപ്പൊ അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ നീരാവി അടങ്ങിയാൽ അവിടെ ഹ്യൂമിഡിറ്റി കൂടി അല്ലെങ്കിൽ ആർദ്രത കൂടി അപ്പൊ അന്തരീക്ഷ മർദ്ദം കുറയും ഇനി ഈ വായു നോക്ക് നിങ്ങള് ഇവിടുത്തെ നീരാവിയുടെ അളവ് എന്താണ് കുറവാണ് അപ്പൊ ഇവിടുത്തെ വായുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നു ആ ഭാരം അനുഭവപ്പെടുന്നെന്ന് ഇവിടുത്തെ വായുവിന് അന്തരീക്ഷമർദ്ദവും കൂടുകയും ചെയ്യുന്നു അപ്പൊ ഈ അന്തരീക്ഷമർദ്ദത്തിൽ എന്തായിരിക്കും ഹൈ പ്രഷർ ആയിരിക്കും അല്ലെങ്കിൽ ഉച്ചമർദ്ദമായിരിക്കും ആർദ്രതയും അന്തരീക്ഷമർദ്ദവും എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് ഒരു ഉദാഹരണത്തിലൂടെ ഇന്ത്യയുടെ ഒരു ഭൂപടം എന്നുണ്ട് ഈ ഭൂപടത്തിൽ ഭൂപടത്തിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ എ എന്ന് മാർക്ക് ചെയ്ത സ്ഥലവും ബി എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലവും ഈ രണ്ട് സ്ഥലങ്ങളിൽ എങ്ങനെയാണ് അന്തരീക്ഷമർദ്ദവും ആർദ്രതയും ഒന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അപ്പൊ നിങ്ങൾ കേട്ടതാണ് അന്തരീക്ഷമർദ്ദത്തിന് തമ്മിൽ വിപരീത അനുപാതത്തിലാണ് ആർദ്രത കൂടുന്ന ഇടങ്ങളിൽ അന്തരീക്ഷമർദ്ദം കുറയുന്നു ആർദ്രത കുറയുന്ന സ്ഥലങ്ങളിൽ അന്തരീക്ഷമർദ്ദം കൂടുന്നു ഇവിടെ എവിടെയാണ് ഏറ്റവും കൂടുതൽ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്നത് എയിലാണോ ബിയിലാണോ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഓക്കെ പറയാം ആ അതെയാണ് എ എന്നറിയപ്പെടുന്ന ഭാഗത്ത് അന്തരീക്ഷമർദ്ദം എന്തായിരിക്കും കൂടുതലായിരിക്കും ബിയിലോ അന്തരീക്ഷമർദ്ദം കുറവായിരിക്കും കാരണം എന്താ ആർദ്രതയിലെ വ്യത്യാസം ഇവിടെ എവിടെ ഏറ്റവും കൂടുതൽ ആർദ്രത അനുഭവപ്പെടുന്നത് ആ അതന്നെ കറക്റ്റ് ഇവിടെ സമുദ്രത്തിന്റെ തീരങ്ങളിൽ സൂര്യപ്രകാശം പറ്റിയത് ആ ഇന്ത്യയുടെ ഈ ഒരു തെക്ക് ഭാഗങ്ങളിലെ ഈ ഒരു തെക്ക് ഭാഗങ്ങളില് മൂന്ന് വശം സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണല്ലോ അപ്പൊ ഇവിടെ സൂര്യന്റെ പ്രകാശം പറ്റി ഇവിടെയുള്ള ജലം എന്ത് ചെയ്തു ബാഷ്പീകരിച്ചു നീരാവിയായി ആ നീരാവി ഇവർ ഉയർന്ന് പൊങ്ങി അന്തരീക്ഷത്തിലേക്ക് എത്തി അങ്ങനെ ഈ സമുദ്രത്തിനോട് തൊട്ടടുത്തുള്ള കരാഭാഗങ്ങൾ അന്തരീക്ഷത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ എന്തുണ്ടാവുക നീരാവി നിലനിൽക്കുക അപ്പൊ ഏറ്റവും കൂടുതൽ നീരാവിയുടെ അളവുണ്ടെങ്കിൽ ഇവിടെ എന്ത് കൂടി ആർദ്രത കൂടി എന്തുകൂടി ആർദ്രത കൂടി അപ്പൊ ആർദ്രത കൂടുന്ന സമയങ്ങളിൽ ഹ്യൂമിഡിറ്റി കൂടിയ സമയത്ത് ആ പ്രദേശത്ത് എന്തായിരിക്കും അന്തരീക്ഷ മർദ്ദം എന്തായിരിക്കും കുറവായിരിക്കും എന്നാൽ സമുദ്രത്തിൽ നിന്ന് ഒരുപാട് ദൂരെ കിടക്കുന്ന സ്ഥലമാണ് ഇന്ത്യയുടെ ഈ കരാപ്രദേശം അപ്പൊ ഇവിടുത്തെ അന്തരീക്ഷത്തിലേക്ക് നീരാവിയുടെ അളവ് പൊതുവെ എന്തായിരിക്കും എത്തുന്നത് പൊതുവെ കുറവാണ് അതുകൊണ്ട് ഇവിടെ ആർദ്രത കുറവാണ് ഈ അന്തരീക്ഷത്തില് ഈ കരയുടെ ഉൾഭാഗങ്ങളിൽ ആർദ്രത കുറവായതുകൊണ്ട് ഇവിടെ എന്തായിരിക്കും അന്തരീക്ഷമർദ്ദം കൂടുതലായിരിക്കും ഓക്കെ അപ്പൊ ഇതാണ് ആർദ്രതയും അന്തരീക്ഷമർദ്ദവും തമ്മിലുള്ള ബന്ധം ഈ ആർദ്രത എവിടെയാണോ കൂടുതൽ അനുഭവപ്പെടുന്നത് അവിടെ എന്തായിരിക്കും അന്തരീക്ഷമർദ്ദം കുറവായിരിക്കും ആർദ്രത എവിടെയാണോ കുറയുന്നത് ആ സ്ഥലങ്ങളിൽ അന്തരീക്ഷമർദ്ദം കൂടുതലായിരിക്കും അപ്പൊ അന്തരീക്ഷമർദ്ദവും ആർദ്രതയും തമ്മിൽ വിപരീത അനുപാതത്തിലാണ് അപ്പൊ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് അന്തരീക്ഷമർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങളെ കുറിച്ചായിരുന്നു ഒന്നാമത്തെ ഘടകം പ്രദേശത്തിന് ഉയരം രണ്ട് താപം മൂന്ന് ആർദ്രത ഒന്നേ പ്രദേശത്തിന് ഉയരം ആർദ്രത ഹ്യൂമിഡിറ്റി ആൾട്ടിറ്റ്യൂഡ്സ് ആൻഡ് ടെമ്പറേച്ചർ ഈ മൂന്ന് ഘടകങ്ങളെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയുകയുണ്ടായി ഈ ഭാഗത്തു നിന്ന് വരുന്ന ഏത് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഇനി ഉത്തരം എഴുതാൻ പറ്റുന്ന തരത്തിലായിരുന്നു ഈ ഒരു ക്ലാസ് എന്ന് പ്രതീക്ഷിക്കുന്നു അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ ഒന്ന് ഒരിക്കൽ കൂടി ഒന്ന് പരിശോധിച്ചാലോ ഇന്ന് നമ്മൾ ആദ്യം എന്താണ് അന്തരീക്ഷമർദ്ദം രണ്ട് അന്തരീക്ഷമർദ്ദം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റുകളെ കുറിച്ച് പറഞ്ഞു മൂന്ന് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം അന്തരീക്ഷമർദ്ദം മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റിനെ കുറിച്ച് വന്നു ബാരോമീറ്റർ ആണ് പിന്നെ അന്തരീക്ഷമർദ്ദം എല്ലായിടത്തും ഒരേപോലെയല്ല ഹൈ പ്രഷറുണ്ട് ലോ പ്രഷറുണ്ട് ഉച്ചമർദ്ദമുണ്ട് ന്യൂനമർദ്ദമുണ്ട് എന്താണ് ഉച്ചമർദ്ദം ഒരു പ്രദേശത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം കൂടുതലാണെങ്കിൽ അതിന് ഉച്ചമർദ്ദം ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മർദ്ദം കുറവാണെങ്കിലോ ന്യൂനമർദ്ദം എന്നറിയപ്പെടുന്നു നെക്സ്റ്റ് ഐസോബാർ അല്ലെങ്കിൽ സമ്മർദ്ദരേഖ തുല്യമർദ്ദം അനുഭവപ്പെടുന്ന രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ കൂട്ടിയോജിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയുടെ പേരാണ് ഐസോബാർ അറ്റ്മോസ്ഫിയറത്തെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു ത്രീ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഫസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് ടെമ്പറേച്ചർ ദെൻ ഹ്യൂമിഡിറ്റി അതാ പ്രദേശത്തിന് ഉയരം താപം ആർദ്രത ഈ മൂന്ന് ഘടകങ്ങളെ കുറിച്ചാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് ഈ ഒരു ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം പിന്നെ ഈ ഒരു വീഡിയോയെ കുറിച്ച് ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക ചാനൽ നിങ്ങൾ
സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കാൻ നിങ്ങൾക്ക് കൂട്ടുകാർക്കും പങ്കുവെക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.